അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഒരുപാട് നാളായി ഒരു പാക്കേജൊക്കെ വന്നിട്ട് ആമസോൺ, ഫ്ലിപ്കാർട്ടും ഒക്കെ നിലവിലത്തെ സാഹചര്യത്തിൽ ഡെലിവറിയൊക്കെ നിർത്തി വെച്ചേക്കുമായിരുന്നല്ലോ. അപ്പം നമുക്ക് പുതിയതായിട്ടൊരു പാക്കേജ് വന്നിട്ടുണ്ട്. എന്താണെന്നല്ലേ, നമ്മുടെ ബോട്ടിൻ്റെ ഒരു വയർലെസ് ഹെഡ്ഫോണാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പാക്കേജ് എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ പാക്കേജ്. നമുക്കിപ്പം ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ പാക്കേജ് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പം ഇത് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ബില്ല് ലഭിക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ പാക്കേജിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഈ ഹെഡ്സെറ്റിന് വന്ന വില എന്ന് പറയുമ്പോൾ 1499 രൂപയാണ്. അപ്പം നമ്മുടെ ഹെഡ്സെറ്റ് ഇതുണ്ട്. അപ്പോൾ ഫ്രണ്ട്, നിങ്ങൾ അൺബോക്സിങ് കണ്ടെന്ന് വിചാരിക്കുന്നു. അൺബോക്സിങ് എന്ന് പറയാനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ ഈ ഹെഡ്സെറ്റും പിന്നെ നമുക്കൊരു ബില്ലും മാത്രമേ ആ ബോക്സിൽ ലഭിക്കുന്നുള്ളൂ. ഹെഡ്സെറ്റ് എന്ന് പറയുന്നത് ബോട്ട് റോക്കേഴ്സ് 450 എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും എന്താണ് 400 ചൂസ് ചെയ്യാവുന്നതെന്ന്. ഇതിനകത്തെന്ന് പറയുമ്പോൾ അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ബ്ലൂടൂത്ത് വെർഷനാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഫീച്ചേഴ്സൊക്കെ ബോക്സിൻ്റെ സൈഡിൽ കൊടുത്തിട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൈ ഡെഫിനിഷൻ ഇമേഴ്സീവ് ഓഡിയോ എന്ന് കൊടുത്തിട്ടുണ്ട്. എൻഹാൻസ്ഡ് കണക്ടിവിറ്റി വിത്ത് ബ്ലൂടൂത്ത് V4 വെർഷൻ 4.2, അഡാപ്റ്റീവ് ഇയർ കപ്സ് ആൻഡ് ഹെഡ് ബാൻഡ്, കപ്പാസിറ്റേറ്റിംഗ് സൗണ്ട് വിത്ത് 40mm ഡ്രൈവേഴ്സ്. 40mm ഡ്രൈവേഴ്സാണ് ഈ ഹെഡ്സെറ്റിൽ ലഭിക്കുന്നത്. 8 മണിക്കൂറിൻ്റെ ബാറ്ററി ബാക്കപ്പ് കിട്ടുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പം നമുക്കിത് ഈ ബോക്സ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ബോക്സിൽ നമുക്ക് ഹെഡ്സെറ്റ് ഒന്ന് വെളിയിലെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ ഹെഡ്സെറ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നമുക്ക് ബോക്സ് അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഹെഡ്സെറ്റാണ് ഇവിടെ ലഭിക്കുന്നത്. ഇന്ന് പൊട്ടി നോക്കാം. നമുക്ക് വേണ്ട നമ്മുടെ ഹെഡ്സെറ്റ് ഇവിടെ ലഭിക്കുന്നുണ്ട്. നമ്മുടെ ഹെഡ്സെറ്റ് നല്ല പ്രീമിയം ഫിനിഷുള്ള, കണ്ടാൽ തന്നെ ഒരു പ്രീമിയം ലുക്ക് തോന്നിക്കുന്ന നമ്മുടെ ഹെഡ്സെറ്റ്. പിന്നെ നമുക്ക് ബോക്സിൽ വേറെ എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ നമുക്ക് ലഭിക്കുന്നത് വേണ്ടി ഇവിടെ ഒരു ഓക്സ് കേബിളാണ്. ഓക്സ് കേബിളാണെന്ന് തോന്നുന്നു. ഓക്സ് കേബിള്, അതിൻ്റെ കൂടെ തന്നെ ഒരു ഡേറ്റ കേബിളും ഉണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ. ഒരു ഓക്സ് കേബിളും ലഭിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഡേറ്റ കേബിളും ലഭിക്കുന്നുണ്ട്. പിന്നെ ഒരു 1 ഇയർ വാറണ്ടി ഇവർ പറയുന്നുണ്ട്. കമ്പനി 1 ഇയർ വാറണ്ടി നമുക്ക് തരുന്നുണ്ട്. അപ്പം 1 ഇയർ വാറണ്ടി, പിന്നെ യൂസർ മാനുവൽ, എല്ലാ പ്രൊഡക്റ്റിലുള്ള പോലെ തന്നെ യൂസർ മാനുവൽ ഇങ്ങനെ നീളത്തിൽ കിടക്കും. ഇതുവരെ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ലിസ്റ്റാണ്. പ്രൊഡക്ട്സിൻ്റെ ചെറിയൊരു ബ്രൗഷർ പോലെ സംഭവം ഉണ്ട്. ഇത്രയും ഉണ്ട്. പിന്നാണ് നമ്മുടെ യൂസർ മാനുവൽ വരുന്നത്. യൂസർ മാനുവൽ അകത്ത് സ്റ്റക്കായിട്ടിരിക്കുന്നതാണോ? യൂസർ മാനുവൽ എന്ന് പറയുമ്പോഴും വേണ്ട ഇത്രയും നീളത്തിലാണ് ഇവർ കൊടുത്തേക്കുന്നത്. സാധാരണ എല്ലാവരും ബുക്കിൻ്റെ ഷേപ്പിലാണ് കൊടുക്കുന്നത്. ഇവർക്ക് എന്തോ തിന്നറിയത്തില്ല, ഇങ്ങനെ നീളത്തിലാണ് കൊടുത്തേക്കുക. സാധനങ്ങളുടെ ലിസ്റ്റ് പോലെ കൊടുത്തേക്കുവാണ്. നമ്മളിത് വായിച്ചു വരുമ്പോഴത്തേക്ക് ഒരു സമയം എടുക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഇത് ഉപയോഗിക്കുന്നില്ല. ഇത് മാറ്റി വെക്കാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റം നമ്മുടെ ഹെഡ്സെറ്റിലേക്ക് വരാം. ഹെഡ്സെറ്റിലേക്ക് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ട്രയാങ്കിൾ ഒന്ന് വെളിയിൽ ഇറക്കിയിട്ട് വേണം നമ്മുടെ ഹെഡ്സെറ്റ് ഒന്ന് ഊരിയെടുക്കാൻ. നമ്മുടെ ഹെഡ്സെറ്റ് അപ്പം എത്തി. നമുക്ക് വേണ്ടി ഇങ്ങനെ പ്ലേസ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഇയർ കപ്സൊക്കെ റൊട്ടേറ്റബിളാണ്. 180 ഡിഗ്രി ആണെന്ന് തോന്നുന്നു. 180 ഡിഗ്രി റൊട്ടേറ്റബിളാണ്. നമുക്കിതിൻ്റെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് വേണ്ട രീതിയിൽ, ഇപ്പം വലിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് അപ്പം അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നമുക്ക് വേണ്ട രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ആയിട്ട് ഓക്സിനുള്ള പോർട്ടും ചാർജിങ്ങിനുള്ള പോർട്ടും ലഭിക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ബട്ടൺസ്, ഇവിടാണ് നമ്മുടെ ബട്ടൺസ് എല്ലാം ലഭിക്കുന്നത്. വേണ്ടി ഇവിടെ ആയിട്ട് നമ്മുടെ ബട്ടൺസ് എല്ലാം ലഭിക്കുന്നുണ്ട്. ഒരു വോളിയം പ്ലസ് മൈനസ് ആൻഡ് പോസ് ബട്ടൺസ് ആണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പം നമുക്കിതിനും അടുത്തൊരു വീഡിയോയിൽ ഇതിൻ്റെ യൂസർ റിവ്യൂ വരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ അൺബോക്സിംഗ്.